പ്രിയരാജൻ തമ്മിൽ നമ്മൾ ഉച്ചയ്ക്ക് ചർച്ച ചെയ്തതാണ് ചേർത്തത് അവൻ ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ചർച്ചയാണ്, എന്നാൽ ഒരു വൈറൽ ചർച്ച പോലെ പറയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയായ നല്ലതായിരിക്കും, അങ്ങനെ ഒരു ചാൻസ് ഉണ്ടോ കേരളത്തിൽ? അതെ, ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നമ്മൾ ആഗ്രഹിച്ചു പോകുന്നു. കാരണം ജനകീയനായിട്ടുള്ള ഒരു ഗവർണറാണ്, അതുപോലെ ഏറ്റുമുട്ടനായിട്ടുള്ള പ്രതിപക്ഷ നേതാവായിട്ട് പ്രവർത്തിക്കുന്ന, ഗവൺമെന്റിന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ പേടിക്കാത്ത പിണറായി വിജയന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ മടിക്കാത്ത ശക്തനായ ഒരു ദേശീയ മുസ്ലിമായ മുസൽമാനായ ലോറൻസ് ഓഫ് അറേബ്യയെ പോലെ, ഒമർ മുഖ്താറിനെ പോലെയൊക്കെ ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യൻ ഒരു ചെറിയ അസംബ്ലി സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയാവുമോ എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അതും ചെയ്യാൻ മടിക്കുകയില്ല. കാരണം ഇതിനോടകം തന്നെ അദ്ദേഹം മലയാളം നന്നായിട്ട് വശമാക്കി കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി മലയാളം പറയാൻ പ്രാപ്തനായിട്ടുള്ള ഒരു ഗവർണർ ആയി കഴിഞ്ഞു അദ്ദേഹം. പണ്ട് ഒരുമ എന്നുള്ളതിന് എരുമ എന്ന് പ്രയോഗിച്ച ഒരു ഗവർണർ നമുക്ക് ഉണ്ടായിരുന്നു. അതുപോലൊന്നുമല്ല, കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുക എന്നുള്ളത് പ്രധാനമാണെങ്കിൽ ആ കാര്യത്തിൽ വിജയിച്ച ഒരു ഗവർണർ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയാകും. കാരണം ഇപ്പൊ ലിസ്റ്റിലുണ്ട്, അദ്ദേഹം മാറ്റപ്പെടുന്ന ഗവർണർമാരുടെ ലിസ്റ്റിലുണ്ട്. അദ്ദേഹം ഗവർണറായിട്ട് മത്സരിക്കാൻ സാധ്യമല്ലല്ലോ. എം പി ആയിട്ട് വേണമെങ്കിൽ എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കാം, പക്ഷേ ഗവർണറായിട്ടിരുന്നു കൊണ്ട് മത്സരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഗവർണർ സ്ഥാനത്തേക്ക് അദ്ദേഹം വരാൻ സാധ്യത നല്ലതുപോലുണ്ട്. നേരത്തെ പറഞ്ഞ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ 22% മുസ്ലിങ്ങളുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പാലക്കാട് എന്നുള്ളത് കൊണ്ട് ആ സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല, അങ്ങനെ തൊട്ടവാടെ വിഴുങ്ങാനും പറ്റില്ല, ഒരു ശകലം ഉപ്പ് കൂട്ടിയേ നമുക്ക് വിഴുങ്ങാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ട്. പിന്നെ ബി ജെ പിയിൽ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാൻ ആരുമില്ല കേരളത്തിൽ, അങ്ങനെ ഒരു ദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ജോബ് സുരേന്ദ്രൻ വന്നാൽ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായതുപോലെ ഒരു എതിർപ്പ് പാർട്ടിക്ക് അകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് ഏവർക്കും സ്വീകാര്യനായ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നു കഴിഞ്ഞാൽ അത് കേരളത്തിനും വലിയ ആശ്വാസമാവും, പാലക്കാടിനും ആശ്വാസമാവും, ഉറപ്പായിട്ടും ജയിക്കുകയും ചെയ്യും. അവിടെ ഒരു സംശയമുണ്ട്, ബി ജെ പി വോട്ടുകളെല്ലാം അദ്ദേഹത്തിന് വോൾ ചെയ്യും. മുസ്ലിമാണ് സ്ഥാനാർത്ഥി എന്നുള്ള ഒരു വിവേചന ബോധം അവിടുത്തെ ആർ എസ് എസിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഉണ്ടാവാൻ ഇടയില്ല. അപ്പോൾ അതേസമയം അദ്ദേഹം മുസ്ലിം വോട്ടുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തും, അങ്ങനെ ഒരു എം എൽ എ അവർക്ക് കിട്ടും. ഇപ്പോൾ ഉള്ള രണ്ട് സ്ഥാനാർത്ഥികളും മുസ്ലിം അല്ല എന്നുള്ളത്, അതായത് ഡോക്ടർ സരിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെല്ലാം തന്നെ വളരെ പ്രബലരായിട്ടുള്ള ഹിന്ദുക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നായന്മാരും ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ വിഭാഗങ്ങളെയും യോജിച്ചു കൊണ്ടുപോകാൻ, മുസ്ലിങ്ങളെയും കൂടി കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു സ്വപ്നം മാത്രമാണത്. അത് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് നല്ലതാണ്, വേറെ ചെറിയ സ്ഥാനാർത്ഥിയെ കൊണ്ട് വെച്ച് പരാജയം ഏർപ്പെടുത്താനാണ് ബി ജെ പിയുടെ ഒരു പ്രവണത കാണുന്നത്. അതുണ്ടാവാതെ കേന്ദ്ര പാർലമെന്ററി ബോർഡാണ് ഇത് തീരുമാനിക്കുക. അതുകൊണ്ട് മോദി ഈ വളരെ ബുദ്ധിപരമായിട്ടൊരു തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ആശിക്കാം.